ശ്രീമദ് ഭഗവത്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവത്ഗീത യഥാരൂപം. അധ്യായം 10 വിഭൂതിയോഗം. ശ്ലോകം 28, പേജ് നമ്പർ 561. ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർപഃ സർപ്പാണാമസ്മി വാസുകിഃ. പദാനുപദം. അഹം ഞാൻ, ആയുധാനാം ആയുധങ്ങളിൽ വെച്ച്, വജ്രം വജ്രമാകുന്നു, ഇടിമിന്നലാകുന്നു, ധേനൂനാം ധേനുക്കളിൽ വെച്ച്, കാമധുക് കാമധേനു സുരഭി, അസ്മി ഞാൻ ആകുന്നു, പ്രജനനാഹ് സന്താനോത്പത്തി ഹേതുവായ, കന്ദർപഃ ച കന്ദർപ്പനും കാമദേവനും, അസ്മി ഞാനാകുന്നു, സർപ്പാണാം സർപ്പങ്ങളിൽ വെച്ച്, വാസുകി വാസുകിയും, അസ്മി ഞാനാകുന്നു. ഭാവാർത്ഥം. ഭഗവാന്റെ ശക്തിയുടെ പ്രതീകമാണ് കരുത്തേറിയ വജ്രായുധം. പരവ്യോമത്തിലുള്ള കൃഷ്ണലോകത്തിൽ എപ്പോഴും പാൽ ചുരത്തുന്ന പശുക്കളുണ്ട്. അവ എല്ലാവർക്കും വേണ്ടത്ര പാൽ ചുരത്തിക്കൊടുക്കുന്നു. ഭൗതിക ലോകത്തിൽ അത്തരം പശുക്കളില്ല. സുരഭി എന്നു പേരുള്ള ആ പശുക്കൾ കൃഷ്ണലോകത്തിലേയുള്ളൂ. ഭഗവാന് അത്തരത്തിലുള്ള അനേകം പശുക്കളുണ്ട്. ഈ സുരഭി പശുക്കളെ ഭഗവാൻ സ്വയം മേച്ചു നടക്കുന്നു. സത്പുത്രോത്പത്തിക്കാവശ്യമായ ലൈംഗിക തൃഷ്ണയത്രേ കന്ദർപ്പൻ. ഈ കന്ദർപ്പനും കൃഷ്ണനെ പ്രതിനിധീഭവിക്കുന്നു. കേവലം ഇന്ദ്രിയ സുഖത്തിനായി ചെയ്യപ്പെടുന്ന സംഭോഗത്തിന് കൃഷ്ണന്റെ പ്രാതിനിധ്യമില്ല തന്നെ. ഹരേ കൃഷ്ണ.